നമസ്കാരം. മോടി കൂട്ടാൻ മോദി ഗുജറാത്തിൽ സൈനിക വിമാന നിർമ്മാണ പ്ലാന്റിന് തറക്കല്ലിടാൻ പോവുകയാണ്. ഗതാഗത വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയുമായി ടാറ്റയും എയർബസുമാണ് ഇപ്പോൾ രംഗത്തുള്ളത്. 22,000 കോടി രൂപ ചെലവിലാണ് പദ്ധതി ആരംഭിക്കാൻ പോകുന്നത്. ഇന്ത്യയിൽ ഒരു സ്വകാര്യ കമ്പനി സൈനിക വിമാനം നിർമ്മിക്കുന്ന ആദ്യ പദ്ധതി കൂടിയാണിത്. 21,935 കോടിയാണ് പദ്ധതിയുടെ ആകെ ചെലവെന്നും സിവിലിയൻ ആവശ്യങ്ങൾക്കും വിമാനങ്ങൾ ഉപയോഗിക്കാമെന്നും പ്രതിരോധ സെക്രട്ടറി ഡോക്ടർ അജയ് കുമാർ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും നിർമ്മാണ പ്ലാന്റിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച വഡോദരയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുകയാണ്. സംസ്ഥാനം തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോഴാണ് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പുതിയ പദ്ധതി എന്നതും ശ്രദ്ധേയം തന്നെയാണ്. മെയ്ക്ക് ഇൻ ഇന്ത്യയുടെ വലിയ നേട്ടമായാണ് ടാറ്റ എയർബസ് പദ്ധതിയെ കാണുന്നത്. എയർബസിൽ നിന്ന് 56 ഗതാഗത വാഹനങ്ങൾ വാങ്ങാൻ കേന്ദ്ര സർക്കാർ നേരത്തെ അനുമതി നൽകിയിരുന്നു. ഇതിൽ 16 പൂർണ്ണ സജ്ജമാക്കി നൽകുകയും ചെയ്യും. 2023 സെപ്റ്റംബറിനും 2025 ഓഗസ്റ്റിനുമിടയിൽ ഇവ ലഭിക്കുകയും ചെയ്യും. ബാക്കി 40 ഇന്ത്യയിൽ നിർമ്മിക്കുമെന്നും പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. രാജ്യത്ത് നിർമ്മിക്കുന്ന ആദ്യ വിമാനം 2026 സെപ്റ്റംബറിൽ പുറത്തിറങ്ങും. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ആവ്രോ വിമാനത്തിന് പകരമായിരിക്കും പുതിയ C-295 വിമാനങ്ങൾ ഉപയോഗിക്കുക. അതേസമയം ഒരു സ്വകാര്യ കമ്പനി ഇന്ത്യയിൽ സൈനിക വിമാനം നിർമ്മിക്കുന്ന ആദ്യ പദ്ധതിയാണിത്. 21,935 കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ ചെലവ് എന്ന് പറയുന്നത്. സിവിലിയൻ ആവശ്യങ്ങൾക്കും വിമാനം ഉപയോഗിക്കാൻ സാധിക്കും. എയർബസ് സ്പെയിനിലെ സ്ഥാപനത്തിൽ ചെയ്യുന്ന ജോലിയുടെ 96% ഇന്ത്യയിൽ തന്നെ ചെയ്യുകയും ചെയ്യും. വിമാനത്തിന്റെ എഞ്ചിൻ ഇതിൽ ഉൾപ്പെടില്ല എന്നതും വിമാനത്തിലെ തദ്ദേശീയമായ ഉള്ളടക്കം ഉയർന്നതായിരിക്കുമെന്നും പ്രതിരോധ സെക്രട്ടറി അജയ് കുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. വഡോദരയിൽ നടക്കുന്ന തറക്കല്ലിടൽ ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സിവിൽ ഏവിയേഷൻ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ തുടങ്ങിയവരും പങ്കെടുക്കും. ആദ്യത്തെ 16 ഫ്ലൈ എവേ വിമാനങ്ങൾ 2023 സെപ്റ്റംബറിനും 2025 ഓഗസ്റ്റിനും ഇടയിൽ ലഭ്യമാക്കും. ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത വിമാനം 2026 സെപ്റ്റംബറിൽ പ്രതീക്ഷിക്കുന്നതായും അജയ് കുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതാദ്യമായാണ് C-295 വിമാനം യൂറോപ്പിന് പുറത്ത് നിർമ്മിക്കുന്നത്. എന്തായാലും സേനയ്ക്ക് കരുത്തു പകരാൻ C-295 കഴിയും എന്നതിൽ സംശയമില്ല. 40 മുതൽ 45 പാരാട്രൂപ്പർമാരെ അല്ലെങ്കിൽ 70 യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള സൈനിക വിമാനമാണ് എയർബസ് C-295 എന്ന് പറയുന്നത്. 5 മുതൽ 10 ടൺ ഭാരം വരെ വഹിക്കാൻ ശേഷിയുമുണ്ട്. നവീന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വിഭാഗത്തിലുള്ള മറ്റു വിമാനങ്ങളെക്കാൾ ശേഷിയിലും പ്രകടനത്തിലും മുന്നിലാണ് ഇവ. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഒന്നിനു പിറകെ ഒന്നായി ഗുജറാത്തിലേക്ക് വമ്പൻ നിക്ഷേപ പദ്ധതികൾ എത്തുന്നതിൽ മഹാരാഷ്ട്രയിൽ പ്രതിഷേധവും കടുക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വൻകിട പദ്ധതികൾ ഗുജറാത്ത് റാഞ്ചുകയാണ് എന്നാരോപിച്ച് മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം വേദാന്ത ഫോക്സ്കോമൺ സെമി കണ്ടക്ടർ നിർമ്മാണശാലയ്ക്ക് പിന്നാലെ വ്യോമസേനയ്ക്കായുള്ള വിമാനങ്ങൾ നിർമ്മിക്കുന്ന പ്ലാന്റും ഗുജറാത്തിലേക്ക് പോയതോടെയാണ് പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ വരേണ്ടിയിരുന്ന പദ്ധതികളാണ് അവസാന നിമിഷം ഗുജറാത്തിലേക്ക് പോയത്. ഇത് സംസ്ഥാനത്തെ BJP സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്ന് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം കുറ്റപ്പെടുത്തുകയും ചെയ്തു. വ്യവസായ മന്ത്രി രാജിവെക്കണമെന്ന് ആദിത്യ താക്കറെ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ BJPക്ക് കീഴടങ്ങി എന്ന് NCP കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ നാഗ്പൂരിൽ പദ്ധതി കൊണ്ടുവരാൻ ദേവേന്ദ്ര ഫഡ്നാവിസ് പരമാവധി ശ്രമിച്ചുവെന്നാണ് വ്യവസായ മന്ത്രി ഉദയ സാമന്ത് വിശദീകരിക്കുന്നത്.